ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള റിയൽ ആയിട്ട് നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പോവാണ്. സയൻസ് എക്സ്പെരിമെൻ്റ് ടെസ്റ്റ് ട്യൂബൊക്കെ വെച്ചിട്ട് അടിപൊളി കിടിലൻ 3 എക്സ്പെരിമെൻ്റ് ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നത് റിയൽ ആയിട്ടാണ്, അതായത് ഫണ്ടിനല്ല, നമ്മൾ ശരിക്കും വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള 3 എക്സ്പെരിമെൻ്റ് ആണ്. നമുക്കിത് ബീക്കർ, അതുപോലെ തന്നെ ഫണൽ, ടെസ്റ്റ് ട്യൂബ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് എക്സ്പെരിമെൻ്റ്, അതായത് ഒരു എക്സ്പ്ലോസീവ് ആണ് കേട്ടോ, ഒരു മാജിക് ഫിസി ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് എക്സ്പെരിമെൻ്റ് ആണ് ഇഷ്ടമായി താഴെ കമൻറ്റ് ചെയ്യുക. ഇതൊരു മാജിക് ഫിസി ആണ് ഈ ഫസ്റ്റ് എക്സ്പെരിമെൻ്റ്. ഇത് തനിയെ ഇങ്ങനെ തിളച്ച് പൊങ്ങിക്കൊണ്ടിരിക്കും, നല്ല സൗണ്ടൊക്കെയാണ്. ഇനി അടുത്തൊരു എക്സ്പെരിമെൻറ്റ് നമ്മൾ ചെയ്തത് അണ്ടർ വാട്ടർ വോൾക്കാനോ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഫേവറേറ്റ് ആയത് അണ്ടർ വാട്ടർ വോൾക്കാനോ കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫേവറേറ്റ് ആയാലും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ശരിക്കും ഈ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്നത്തെ ഫുൾ വീഡിയോ. സ്കിപ്പ് ആവാതെ പാരൻസിനെയും കൂട്ടിയിട്ട് കാണുക. എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായും ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവും. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കളർ ചേഞ്ചിങ് എക്സ്പെരിമെൻ്റ് ആണ്. അപ്പം നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യുക ഇതിൽ ഏതാണ് ഇഷ്ടമുള്ളതെന്ന്. അപ്പോൾ നമ്മൾ ഇതേ 2 ട്യൂബ്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് കളർ ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതിന്ന് മാക്സിമം ഇത് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇതുപോലെ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ നമ്മൾ പിങ്ക് കളർ റെഡിയാക്കി. അപ്പോൾ പിങ്ക് കളർ ഈ ഒരു വാട്ടറിൽ മുക്കുമ്പോൾ എന്ത് കളറാണ്? ഓറഞ്ച് കളറാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇത് എവിടെ നിന്ന് വാങ്ങിക്കണം എന്നുള്ള എൻ്റയർ വീഡിയോ ഞാനിന്ന് പറഞ്ഞു തരാം. മറക്കാതെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. അതെ, ഇത് തുറക്കാം. എനിക്ക് തോന്നുന്നു ഈ സയൻസ് എക്സ്പെരിമെന്റ് ചെയ്യുന്ന ആളുടെ പേരെന്താണ്? സയന്റിസ്റ്റ്. എന്താണ്? സയന്റിസ്റ്റ്. ഓക്കെ, അപ്പൊ ടീക്കുട്ടി സയന്റിസ്റ്റ് ആവാൻ പോവാണോ? യെസ്. അപ്പൊ നമ്മളിതേ സയന്റിസ്റ്റ് ആവാനുള്ള തയ്യാറെടുപ്പിലാണ്. നമുക്ക് അറിയില്ല, ഇത് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈം ആയിരിക്കും ഇതുപോലൊരു എക്സ്പെരിമെന്റ് വീഡിയോ ചെയ്യുന്നത്. അല്ലേ ടീക്കുട്ടി? അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടാവും ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചതുള്ളതെന്ന്. അപ്പോൾ നമ്മളിത് വാങ്ങിയിരിക്കുന്നത് പൈസ വാപ്പേഴ്സ് എന്ന് പറഞ്ഞ ഒരു ക്യാഷ് ബാക്ക് കിട്ടുന്ന ഒരു ആപ്പിലൂടെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അപ്പോൾ നിങ്ങൾ ആ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ഞാൻ താഴെ അതിൻ്റെ ഈ പ്രൊഡക്റ്റിൻ്റെ എക്സ്പെരിമെൻ്റൽ കിറ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ക്യാഷ് ബാക്സ് കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് സൈറ്റ്സ് ആണ് നമ്മുടെ ഈ പൈസ വാപ്പേഴ്സ് ആപ്പിലുള്ളത്. അപ്പോൾ മറക്കാതെ തന്നെ ഡൗൺലോഡ് ചെയ്യുക. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, കാരണം അത്രമാത്രം ഇൻഫോർമേറ്റീവ് ആണ് കേട്ടോ ഇത്തരത്തിലുള്ള ഒരു വീഡിയോയും അതുപോലെ തന്നെ ഇന്നത്തെ ചെയ്യുന്ന എക്സ്പെരിമെൻ്റ്. അപ്പോൾ മറക്കാതെ തന്നെ ഇപ്പോൾ തന്നെ പൈസ വാപ്പേഴ്സ് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഇത് നോക്കട്ടെടാ. അയ്യോ, അത് ഒരുമാതിരി എന്താ പാക്കിംഗ് ഒക്കെ നല്ല ഇതാണ് കേട്ടോ. അത് പൊട്ടിയിട്ടുണ്ടോന്ന് അറിയില്ല. അപ്പം അൾട്ടിമേറ്റ് സയൻസ് കിറ്റ്സ് ആണ്. നമ്മൾ ഒരു ലിറ്റിൽ സയന്റിസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ് ടീക്കുട്ടി. അപ്പൊ നോക്കട്ടെ. അപ്പം ഇതാണ് നമ്മുടെ എക്സ്പെരിമെന്റ്. എക്സ്പ്ലോസീവ് സയൻസ്, കളർ സയൻസ്, സോപ്പ്, അതുപോലെ തന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. 40 എക്സൈറ്റിംഗ് എക്സ്പെരിമെന്റ്സ് ആണ് ഇതിലുള്ളതെന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്, 1000 ആ ഒരു റേഞ്ച് ഉണ്ട്. എന്തായാലും നിങ്ങൾക്ക് താഴെ അതിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കത് വാങ്ങിക്കാവുന്നതാണ്. അപ്പൊ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ അയ്യോ നോക്കട്ടെ, ഓപ്പൺ ചെയ്യുമ്പോൾ അവർ നല്ലൊരു കാറ്റലോഗാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. യെസ്, അതിൽ വലിയൊരു ഇൻസ്ട്രക്ഷൻ മാനുവലും കൂടെ തന്നിട്ടുണ്ട് കേട്ടോ. ഇൻസ്റ്റന്റ് ബോക്സ് ആണ്. അപ്പോൾ ഇതാ ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കുന്ന സംഭവം കേട്ടോ. ടീക്കുട്ടി 40 എക്സ്പെരിമെന്റ് ചെയ്യാന്ന്. എനിക്കറിയില്ലടാ, നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഏതൊക്കെയാണെന്ന്. ഫസ്റ്റ് ടിഷ്യൂ ഒക്കെ തന്നിട്ടുണ്ട്. അയ്യേ, ഇങ്ങോട്ടാ ഓരോന്ന് തരും. ഇത് ഓരോരോ കിറ്റ് ആണ് കേട്ടോളൂ. അതായത് ഓരോരോ എക്സ്പെരിമെന്റ് ആണ്. ഈ എക്സ്പെരിമെന്റിന്റെ പേര് കളർ ആൻഡ് ക്രിസ്റ്റൽ സയൻസ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഒരു എക്സ്പെരിമെന്റ്. നെക്സ്റ്റ് എക്സ്പെരിമെന്റ് എക്സ്പ്ലോസീവ് സയൻസ്, അതായത് പൊട്ടിത്തെറിക്കുന്ന എന്തോ ഒരു സംഭവമാണ്. ബലൂണും അവര് അറ്റാച്ച് ചെയ്ത് തന്നിട്ടുണ്ട് ടിയ. അടുത്ത എക്സ്പെരിമെന്റ് സോപ്പ് സയൻസ്, അതായത് സോപ്പ് ഉണ്ടാക്കാൻ. ശരിക്കും പറഞ്ഞാൽ ഇത് കുഞ്ഞുമക്കൾക്ക് തീർച്ചയായും എഫക്റ്റീവ് ആയിരിക്കും, ഇൻട്രസ്റ്റിംഗ് ആണ്. അടുത്ത എന്താണ്?
പോളിമർ സയൻസ്. ഓക്കെ, പിന്നെ ഇതിൽ വലിയൊരു ബോക്സ് ആണ്. ഇത് എക്യുപ്മെന്റ്സ്, അതായത് നമ്മൾ ഇത് ചെയ്യുന്നുണ്ടല്ലോ എക്സ്പെരിമെന്റ്സ് ചെയ്യുന്നുണ്ടല്ലോടാ, അതിന്റെ എക്യുപ്മെന്റ്സ് ആണ്. എക്യുപ്മെന്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ സാധനങ്ങൾ, ബോട്ടിൽസ്, ഒട്ടിക്കലല്ല ബോട്ടിൽസ്, ഇതൊക്കെ നിറയ്ക്കണ്ടേ. ആദ്യം ബോട്ടിൽസ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലെ. എനിക്ക് തോന്നുന്നു ഇത് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. സയൻസ് ഒക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക്. അപ്പം ഈ കുഞ്ഞു മക്കൾക്ക് ഇത്തരത്തിലുള്ള എക്സ്പെരിമെന്റ്സ് ബോട്ടിലൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ആദ്യം തന്നെ ആ ബോട്ടിൽ എടുത്തേടാ, എക്സ്പെരിമെന്റ് എടുത്തേ. ഞാൻ BSc കെമിസ്ട്രി ആയിരുന്നു കേട്ടോ. സോ അപ്പം എനിക്ക് പൊതുവേ ഇതിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓരോന്ന് ഇങ്ങനെ നിരത്തി വെച്ചെടുക്കാം അല്ലേ. ഫണലുണ്ട്, ഒരു ബീക്കേഴ്സ് ഉണ്ട്, ഫ്ലാസ്ക് ഉണ്ട്. അതെന്ത് ഷീറ്റാണ് ടിയ? അങ്ങനെ എന്തെങ്കിലും ആണ് തോന്നുന്നു കേട്ടോ. എനിക്ക് സോപ്പ് ഉണ്ടാക്കാനുള്ള കിറ്റാണോ നമുക്കൊന്നും അറിയില്ല. എന്നാലും നമുക്ക് എന്താ സാധനം നോക്കട്ടെ. മെസ്സി മാറ്റ്, മാറ്റാണ്. അപ്പൊ ഇതിന്റെ മേലെ വെച്ച് ചെയ്യാനാണ്. ഓക്കെ, ഇതിന്റെ മേലെ വെച്ചോളൂ. സന്തോഷമായി എനിക്ക്. ഇതിന്റെ മേലെ വെക്കൂ. ഇതിന്റെ മേലെ വെക്കൂ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ. ഇതെന്താണിത്? ഇതിൽ ഇറക്കാനാണ്. നീ വെച്ചു. അതായത് നമ്മുടെ കുട്ടികള് ഒരു എക്സ്പെരിമെന്റ് അവര് തന്നെ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കുകയാണ് കേട്ടോ ഈ ഒരു കിറ്റ്. ഇത് തീർച്ചയായും അമ്മമാർക്ക് കാണിച്ചു കൊടുക്കുക. കാരണം നമുക്ക് വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ ബോറടിക്കുമ്പോഴേ ഉണ്ടോ കുട്ടി സൂപ്പർ ആയിട്ടുള്ള അളക്കാനുള്ള ഒരു എന്താ പറയാ സാധനങ്ങളൊക്കെ ഉണ്ട്. മിക്സ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു സ്ട്രോങ് വുഡൻ. ശരിക്കും നമ്മളൊരു എക്സ്പെരിമെന്റ് ചെയ്യാൻ പോവാണ് നമ്മൾ അല്ലേ. ഇനി നമ്മൾ എക്സ്പെരിമെന്റ് ഒന്ന് എടുത്താൽ മതി അല്ലേ ടീക്കുട്ടിയും? രണ്ട് എക്സ്പെരിമെന്റ്സ് ആണ് ചെയ്യുന്നത്. നോക്കട്ടെ, അതോടെ വെച്ച് രണ്ട് എക്സ്പെരിമെന്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒന്ന് കളർ ആൻഡ് ക്രിസ്റ്റൽ സയൻസും ദെൻ നെക്സ്റ്റ് എക്സ്പ്ലോസീവ് സയൻസും. അപ്പൊ ഈ രണ്ട് എക്സ്പെരിമെന്റ്സ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ബാക്കി രണ്ടെണ്ണം നമുക്ക് പിന്നെ ചെയ്യാം. നമുക്ക് അറിയാം കേട്ടോ. ഇതുണ്ടോ, എക്സ്പ്ലോസീവ് സയൻസിൽ തന്നെ 4 എണ്ണം ഉണ്ട്. കളർ ആൻഡ് ക്രിസ്റ്റലിൽ തന്നെ എത്ര എണ്ണം ഉണ്ട്? ഒരു 5 എണ്ണം മറ്റുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? എനിക്കും ഒരു പ്രത്യേകിച്ച് ഒരു ഐഡിയയും ഇല്ല ഫ്രണ്ട്സ്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. കളർ ആൻഡ് ക്രിസ്റ്റൽ, അത് എക്സ്പ്ലോസീവ് സയൻസ് നോക്കടാ. ഓക്കെ, നമ്മളിത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് വൺ, ഇതിലെ ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞുതരാം. അതെന്താണെന്നറിയോ? ഇങ്ങോട്ട് കൊണ്ടുപോയി കുട്ടി. അത് വിനേഗർ ആണ്. ഓക്കേടാ, അത് കുഞ്ഞു കുപ്പി വിനേഗർ ആണ്. നോക്കട്ടേടാ, കാണിച്ചു തരാം. ഇത് ഇതെന്താണ്? കോൺ സ്റ്റാർച്ച് ആണിത്. പിന്നെ ഇതിലുള്ളത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ, കോൺ സ്റ്റാർച്ച്. പിന്നെ അടുത്തത് കാണിച്ചു തരാം. ഷുഗർ ഒന്നും അല്ല പൊന്നെ, നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്യുമ്പോൾ ഷുഗർ ആണ്. അങ്ങോട്ട് താ. ആൻഡ് ദിസ് ഇസ് സിട്രിക് ആസിഡ്. ഇത് സിട്രിക് ആസിഡ് ആണ്. പിന്നെ ഒരു 2 മാജിക് ബലൂണും ഉണ്ട്, ഒരു ബലൂണും ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത് പറഞ്ഞുതരാം. ഫിസി മാജിക് പോഷൻ. എന്താണ്? വെയിറ്റ്. അപ്പം നമ്മൾ അതാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നല്ല ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. എൻജോയ് ചെയ്ത് ചെയ്യാം. അമ്മമാർക്കും ഇതിന് പങ്കു കൊടുക്കാം. അമ്മമാര് മാത്രമല്ല, നിങ്ങൾക്ക് ഫ്രണ്ട്സ് ആയിട്ടും ചെയ്യാലോ ടീക്കുട്ടി. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഇവര് പറഞ്ഞിട്ടുള്ളത് 25 ml വാട്ടർ എടുക്കണം. ഇതിലാണ് വാട്ടർ. 25 ml ഏതാ നോക്കിയേ? 25 ml ഫസ്റ്റ് വൺ. ആ വര എത്തുന്നത് വരെ. ഓക്കെ, ഒരു മിനിറ്റ്. അപ്പം ഇനി എന്താ ചെയ്യണ്ടേ? യെസ്, 25 ml വാട്ടർ നമ്മൾ ഈ ബൗളിലോട്ട് ഒഴിക്കാം. ഈ എക്സ്പെരിമെന്റ്സ് ചെയ്യുമ്പോൾ മക്കളുടെ മുഖത്ത് നല്ലൊരു സന്തോഷമായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം ഇതൊക്കെ മാറ്റി വയ്ക്കാം. ബൗളിലോട്ട് ഒഴിച്ചു കൊടുത്തു. 25 ml വെള്ളമാക്കിയിട്ട് നമ്മൾക്ക് ഫുഡ് കളർ ആഡ് ചെയ്യണം. ഫുഡ് കളർ എല്ലാം ഇതിനോട് കിട്ടും. സോ നമ്മൾ 2 ഡ്രോപ്സ് യെല്ലോ, 2 ഡ്രോപ്സ് ബ്ലൂ. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ആദ്യം നമ്മള് 2 ഡ്രോപ്പ് ടീക്കുട്ടി, കൂടുതലാവരുത്. മെല്ലെ. ഓക്കെ, 1 മെല്ലെ ചെയ്താൽ മതി. 2. ഓക്കെ, ഇനി അടുത്ത ഏത് കളറാ? ബ്ലൂ. ഓക്കെ, കുറച്ച് പൊക്കി ഒഴിച്ചേക്ക് കേട്ടാ. യെസ്, ഇത്ര പൊക്കണ്ട, കുറച്ച് താഴ്ത്തിക്കോ.
drops. കൂടി മതി വേഗം ഇളക്കും നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. കാരണം ഈ എക്സ്പെരിമെന്റ്സ് എന്നൊക്കെ പറയാം എന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പി കിട്ടുന്ന ഒരു സംഭവമാണ് അല്ലേ. ടീക്കുട്ടിയുടെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പൊ ഞാൻ എക്സാം നന്നായി എഴുതിയത് കൊണ്ട് നമുക്ക് ഈ ഒരു എക്സ്പെരിമെന്റ് ചെയ്താണ്. ഇത് മക്കളെല്ലാവരും ഷെയർ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഒരു തവണയെങ്കിലും നിങ്ങൾ ഇത് ചെയ്ത് നോക്കണം. ഭയങ്കര എന്താ പറയാ ഒരു ആത്മസംതൃപ്തിയൊക്കെ കിട്ടും. ഓക്കെ, റെഡി അല്ലേ? ഓക്കെ, നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഇനി സെക്കൻഡ് കപ്പ്. Take your second cup. Yes, that is your second cup. Second cup, add 1 scoop of citric acid and 1 scoop of baking soda. 1 scoop citric acidum 1 scoop baking sodയും. ഏതാ ടിയ? നീ ഏതാ ആദ്യം എടുത്തേ? നീ ബേക്കിംഗ് സോഡ. ഓക്കെ, അപ്പൊ ബേക്കിംഗ് സോഡ 1 സ്കൂപ്പ് എടുത്തോളൂ. യെസ്, നിറച്ചെടുത്തോളൂ കേട്ടോ. താഴെ പോവല്ലേ മോളെ? യെസ്, 1 സ്കൂപ്പ് ഫുൾ എടുത്തോളൂ. യെസ്, മതി. യെസ്, കറക്റ്റ്. നോക്കട്ടെ. ഒഴിട്ടോളൂ. ദെൻ അത് നന്നായി ക്ലോസ് ചെയ്ത് വെക്കും. അതെല്ലാം പാക്കിംഗ് എല്ലാം പെർഫെക്റ്റ് ആണ് കേട്ടോ. നല്ല ടൈറ്റ് പാക്കിംഗ് ആണ്. ഇത് നോക്കിയേ, എവിടെയും ആവില്ല. ഇനി നെക്സ്റ്റ് 1 സ്കൂപ്പ് ഓഫ് സിട്രിക് ആസിഡ്. ഷുഗർ അല്ല, അത് സിട്രിക് ആസിഡ് ആണ്. അപ്പൊ നമുക്ക് ഇപ്പൊ ഈ ഷോപ്പിനൊക്കെ സിട്രിക് ആസിഡ് ഒക്കെ വാങ്ങിക്കണം എന്ന് പറയാൻ നടക്കണ കാര്യമല്ല. പക്ഷെ ഈ ഒരു കിറ്റില് എല്ലാം ഉണ്ട്. സിട്രിക് ആസിഡ് കാണാത്ത കുഞ്ഞുമക്കൾക്കായിട്ട് കേട്ടോ. കാരണം നിങ്ങളൊക്കെ ഒരു 10th ഒക്കെ എത്തുമ്പോഴേ സിട്രിക് ആസിഡ് കാണുള്ളൂ. ഇറ്റ് ജസ്റ്റ് ലുക്സ് ലൈക്ക് സോൾട്ട് അല്ല, ഷുഗർ പോലെയാണ്. നോക്കട്ടെ ടീ കുട്ടി. യെസ്, ഒരു മിനിറ്റ്. അപ്പൊ ഇതാണ് നമ്മുടെ സിട്രിക് ആസിഡ്. ഇട്ടോളൂ. ഓക്കെ, നന്നായിട്ട് ക്ലോസ് ചെയ്യണം കേട്ടോ. നാളെ ഇനി അടുത്ത എക്സ്പെരിമെന്റ്സിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഡിഡ് യു ക്ലോസ് ഇറ്റ്? യെസ്. ഇനി നമ്മുടെ അത് വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തോളൂ. അപ്പൊ നമ്മൾ ഇതില് ബേക്കിംഗ് സോഡയും എന്തൊക്കെ ഇട്ടേ പറയൂ? ബേക്കിംഗ് സോഡ, പിന്നെ സിട്രിക് ആസിഡ്. അതിൽ മിക്സ് ചെയ്യരുത്. ഓക്കെ, അത് വെച്ചിട്ടാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, സ്കൂപ്പ് വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് അതെ, നമ്മള് ഇനിയിപ്പോ നമ്മുടെ ഫിസി മാജിക് പോഷൻ എക്സ്പെരിമെന്റ് ചെയ്യാൻ പോയിട്ട് യു റെഡി? അപ്പൊ ആദ്യം നമ്മള് ഒഴിക്കല്ലേ വെയിറ്റ്. അപ്പൊ നമ്മള് നമ്മുടെ ഇത് ഒഴിക്കാൻ പോവാണ്. ഒഴിക്കല്ലേ, എക്സ്പ്ലോഷൻ ആണ്. അതായത് പൊട്ടിത്തെറിക്കുന്നതാണ് പറയുന്നത്. മനസ്സിലായോ? അല്ലാതെ വെറുതെ ഒഴിക്കല, മാറണ്ട. അത്രയ്ക്കൊന്നും ആവില്ല. നമുക്ക് നോക്കാം ഫ്രണ്ട്സ്. അപ്പൊ നമ്മൾ ഒഴിക്കാൻ പോവാണ്. ടീക്കുട്ടി ഒഴിച്ചോളൂ. കണ്ടോ? കണ്ടോ ടിയ? എക്സ്പ്ലോഷൻ കണ്ടോ? ബോംബ് പോലെ തിളക്കുന്ന കണ്ടോ? വെയിറ്റ്. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു എക്സ്പെരിമെന്റ് എന്ന് പറയുന്നത്. ഇനി നമ്മള് ഇതൊന്ന് സെറ്റിലായി കഴിയുമ്പോ നമുക്ക് കുറച്ചിതുണ്ടോ സൗണ്ട് നോക്കിയോ? സൗണ്ട് കണ്ടോ ടിയ? നല്ല രസമാണ്. അപ്പൊ നമ്മളിത് സെറ്റിലായി കഴിയുമ്പോ വീണ്ടും ഒരു 25 ml വെള്ളം ഒഴിച്ചു കൊടുത്തോളൂ. ഇതിലൊഴിച്ചു കൊടുത്തോളൂ. അതിലൊഴിച്ചു വേഗം ഒഴിച്ചു. ഇനി നമുക്ക് നമ്മുടെ സെക്കൻഡ് എക്സ്പെരിമെന്റ് ചെയ്യാം. അതായത് അണ്ടർ വാട്ടർ വോൾക്കാനോ. എന്താണ്? അണ്ടർ വാട്ടർ വോൾക്കാനോ. ഓക്കെ, underwater volcano. യെസ്. അപ്പൊ ആദ്യം നമ്മൾ എന്തെടുത്തോളൂ? ടെസ്റ്റ് ട്യൂബ് എടുത്തോളൂ. വലിയ ടെസ്റ്റ് ട്യൂബ് എടുത്തോളൂ. ടെസ്റ്റ് ട്യൂബില് വോൾക്കാനോ ഉണ്ടാക്കാൻ പോവാണ് അല്ലേ? അപ്പൊ അത് ഓപ്പൺ ചെയ്തോളൂ. ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, 10 ml വാട്ടർ ആണ് എടുത്തിട്ടുള്ളത്. 10 ml വാട്ടർ നമുക്ക് ഇതിലോട്ട് ടെസ്റ്റ് ട്യൂബിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ടീ കുട്ടി, ഇനി അടുത്തവര് പറഞ്ഞിട്ടുള്ളത് നമ്മൾ കുറച്ച് വെജിറ്റബിൾ ഓയിൽ വേണം. അത് 20 ml ആണ്. ടീ കുട്ടി അത് കറക്റ്റ് ആയിട്ട് നോക്കിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ. 20 ml ആയോ നോക്കണം. സ്റ്റഡി ആക്കിയിട്ട് പിടിച്ച് മെല്ലെ ഒഴിച്ചോ, കുഴപ്പമൊന്നുമില്ല. 20 ml മേലോട്ട് ആവരുത്. വെരി കെയർഫുൾ. 20 ml ആണോ നോക്കട്ടെ. എന്റെ പൊന്നു ടീ കുട്ടി എടുത്തിട്ടുള്ളത് 25 ml മേലെയാണ് കേട്ടോ. ഇറ്റ്സ് റോങ് ടീ കുട്ടി. ഞാൻ കറക്റ്റ് ചെയ്ത് തരാം. വെയിറ്റ്. എപ്പോഴും കറക്റ്റ് എല്ലാ സാധനവും നമ്മൾ അളവിലെടുക്കാൻ നോക്കുക. 20 ml എന്ന് പറഞ്ഞാൽ 20 ml തന്നെ ആയിരിക്കണം, അല്ലാതെ എടുക്കരുത്. ഓക്കെ, ദിസ് ഇസ് 20 ml. ഇനി നമ്മൾ ചെയ്യാൻ അവർ പറഞ്ഞിട്ടുള്ളത് ആഡ് 2 drops ഓഫ് റെഡ് കളർ. നമ്മൾ 2 drops ഓഫ് റെഡ് കളർ എടുക്കണം. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ബ്ലൂവും ഗ്രീനും ആയിരുന്നു ഉള്ളത്. അപ്പം അതിന് റെഡ് കളർ എടുത്തോളൂ. എല്ലാം അവർ തന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും രസകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ 2 drops നമ്മൾ
യെസ് 1 2. അയ്യോ കറണ്ട് പോച്ച്. 2 മതി. യെസ്. അപ്പൊ നമ്മള് 2 ഡ്രോപ്സ് 2 ഡ്രോപ്സ് എടുത്തു വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മള് എന്ത് ചെയ്തു കുട്ടി? യെസ്, അത് എടുത്തോളൂ. നമ്മുടെ റെഡ് എടുത്തോളൂ, ടെസ്റ്റ് ട്യൂബ് എടുത്തോളൂ, നല്ല അറിയാൻ പറ്റാ. ഓക്കെ, നോക്കട്ടെ, ഇങ്ങനെ പിടിച്ചേ. യെസ്. തേർഡ് സ്റ്റെപ്പ്, ഹാഫ് സ്കൂപ്പ് ഓഫ് ബേക്കിംഗ് സോഡ. വേർ ഇസ് ബേക്കിംഗ് സോഡ? യെസ്, ഹാഫ് സ്കൂപ്പ് കേട്ടോ. റെഡി അല്ലേ? ബേക്കിംഗ് സോഡ എടുത്തോളൂ. ഒരു കറക്റ്റ് ആയിട്ട് ബേക്കിംഗ് സോഡ. അയ്യോ, തുടച്ച്. അതിൽ ചെറിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം പൊട്ടിത്തെറിക്കും. ടിഷ്യൂ എവിടെ? അയ്യോ, ബനിയനിലൊക്കെ തുടയ്ക്കുന്ന കുഞ്ഞ്. ഹോളി ഡ്രസ് മുഴുവൻ ഇതായിപ്പോയി. ഓക്കെ, അപ്പൊ ബേക്കിംഗ് സോഡ എടുത്തോളൂ. ബേക്കിംഗ് സോഡ ഒരു ഹാഫ് സ്പൂൺ ഇട്ടോ കുഞ്ഞേ, മുഴുവനല്ല. നമ്മൾ മറ്റേതൊരു ഫുൾ സ്പൂൺ അല്ല ഇട്ടത്, ഒരു ഹാഫ് സ്പൂൺ എടുത്താൽ മതിയേ. ഇവിടെ നോക്കട്ടെ, അമ്മയ്ക്ക് കാണിച്ചു തരൂ. യെസ്, നോക്കട്ടെ, പോവരുത്. ഓക്കെ, ഇനിതാ ഒരു മിനിറ്റ്. എങ്ങനെയാ ഇടുക? അതിനൊക്കെ ഒരു റൈറ്റ് വേ ഉണ്ട്. നമ്മൾ ഫണല് വെച്ച് ഫണലിലൂടെയാണ് ഇടുക. മനസ്സിലായോ? അതാക്കും എപ്പോഴും. അതിനാണ് നമ്മൾ ഈ സ്റ്റാൻഡും ഒക്കെ തന്നിട്ടുള്ളത്. നമ്മൾ ഫണൽ നല്ലപോലെ ഒന്ന് തട്ടി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഇതൊന്ന് പിടിച്ചിടാ. യെസ്, ഇങ്ങനെയാണ് ഇപ്പം ഉള്ളത്. ഇതുപോലെ ഉള്ളത്. ഇനി ഇതിപ്പോ എങ്ങനെ പൊട്ടിത്തെറിക്കും എന്നാണ് നമ്മള് ഓടി രക്ഷപ്പെട്ടാലോ എന്ന് ആലോചിക്കുന്നത്. ഈ സാധനം എടുത്തു മാറ്റിയടാ, എന്നാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇനി 20 ml വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചോടാ. ഓക്കെ, ഇല്ല, മെല്ലെ. നല്ല ഭംഗിയില് വന്നു കിട്ടോ അത്. സൂപ്പർ ആയിട്ട് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. വെജിറ്റബിൾ ഓയിലും ഈ ഒരു സംഭവം ഉണ്ടോ. ഇതിന്റെ അടിയിൽ എന്തൊക്കെയോ ആയിട്ടുണ്ട്. ഇതുപോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇനി ഇവര് പറഞ്ഞു തന്നത് നമ്മൾ വളരെ ശ്രദ്ധപൂർവം നമ്മൾ നോക്കണം. ഇനി പറഞ്ഞിരിക്കുന്ന ഹാഫ് സ്കൂപ്പ് ഓഫ് സിട്രിക് ആസിഡ് ഇൻ ടു ദ ടെസ്റ്റ് ട്യൂബ് യൂസിങ് ദി ഫണൽ, ഷേക്ക് ദി ഫണൽ. ഓക്കെ, ഇനി നമ്മൾ ഫണൽ വെച്ചോളൂ. നമ്മള് മെല്ലെ ഇട്ട് കൊടുക്കട്ടെ, ഫുൾ ഇട്ട് കൊടുക്കരുത്, കുറച്ചായിട്ട്. ഫണൽ ഷേക്ക് ചെയ്യൂ. കാരണം അതില് പോവണം. നമ്മുടെ അണ്ടർ വാട്ടർ വോൾക്കാനോ ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യണം. നമ്മുടെ അണ്ടർ വാട്ടർ വോൾക്കാനോ കണ്ടോട്ടിയാ. ഫുൾ ഇട്ടിട്ട് ഷെയ്ക്ക്. സൗണ്ട് നോക്കട്ടെടാ. ഇല്ല, ഇതിന് സൗണ്ട് ഇല്ല. സൂപ്പർ ആയിട്ടുണ്ട്. മുഴുവൻ പോയടാ. നമ്മുടെ വോൾക്കാനോ, അണ്ടർ വാട്ടർ വോൾക്കാനോ അടിപൊളി ആയിട്ടുണ്ട്. മെല്ലെ അതേ കൂടെ കൈയെടുത്തേ, ആ ഫണലെടുത്തേടാ. കൂടെ സൗണ്ട് ഉണ്ടാക്കണ്ട. വെയിറ്റ്. നമ്മുടെ വോൾക്കാനോ ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മള്. ഇതാണ് നമ്മുടെ അണ്ടർ വാട്ടർ വോൾക്കാനോ. കുട്ടിയെ പിടിച്ചോ. അവിടെ പിടിക്കും, ഇങ്ങനെ പിടിച്ചാൽ കാണില്ലല്ലോ ആർക്കും. യെസ്. അപ്പൊ നമ്മുടെ വോൾക്കാനോ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, പൊങ്ങി വരുന്നുണ്ടോ. യെസ്, അങ്ങനെ മേലോട്ടും താഴേക്കും പോവാണ്. അപ്പൊ അതായത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കണം കേട്ടോ, എന്നാലേ അതിന്റെ ഒരു രസം കാണുകയുള്ളൂ. ഈ കള്ളപ്പണി പറ്റില്ല കേട്ടോ, ശരിക്കും നല്ല ഭംഗിയാട്ടോ. ഓ, അതൊക്കെ ഒരു തരം ക്രിസ്റ്റൽ ആവാ. അതെ, ഫുൾ വാട്ടർ അല്ല. ആദ്യം നമ്മൾ ഇതിന്റെ പേര് പറഞ്ഞില്ലല്ലോ. ഓക്കെ,
നമ്മൾ പുതിയ എക്സ്പെരിമെന്റ് ചെയ്യല്ലേ, ക്രോമ ഇല്യൂഷൻ എന്നാണ് ഈ ഒരു എക്സ്പെരിമെന്റ്. അതായത് നമ്മുടെ 3rd എക്സ്പെരിമെന്റ് ആണ്. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് എക്സ്പെരിമെന്റ് കൂടിയാണ്. അപ്പൊ ഇതിന് നമുക്ക് ആവശ്യമുള്ളത് 2 ടെസ്റ്റ് ട്യൂബാണ്. 2 ടെസ്റ്റ് ട്യൂബിൽ വെള്ളം നിറച്ചോളൂ, അത്യാവശ്യം നിറച്ച് എടുത്തോളൂ. ഓക്കെ, മതി. യെസ്, മതി. അടുത്തതും അത്യാവശ്യം അളവൊന്നും പറഞ്ഞിട്ടില്ല, നിറച്ചെടുക്കാന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ 2 ടെസ്റ്റ് ട്യൂബിലും ഓക്കെ മതിയടാ. ഇനി നമ്മള് റെഡ് കളർ 2 ഡ്രോപ്പ് റെഡ് കളർ ഇതിലൊഴിക്കാം, 2 ഡ്രോപ്പ് ബ്ലൂ കളർ അതിലൊഴിക്കാം. അപ്പൊ ആദ്യം നമ്മൾ റെഡ് കളർ ഒഴിക്കാൻ പോണം. 2 ഡ്രോപ്പ് ടോട്ടി കുട്ടി. യെസ്, 1. സൈഡിലാക്കരുത്, വെള്ളത്തിൽ തന്നെ. 2. ഇനി ബ്ലൂ ഒഴിച്ചേ. യെസ്, നല്ല ഭംഗിയുണ്ട്. അപ്പൊ നമ്മള് ബ്ലൂ ഒഴിക്കാൻ പോവാണല്ലേടാ. യെസ്, വെള്ളത്തിൽ ഒഴിക്കിട്ടടാ, അപ്പോഴാ ഭംഗി വരിക. ഓക്കെ, 1, 2. മതി. അപ്പൊ റെഡും ബ്ലൂ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്റ്റിർ ചെയ്യാണല്ലേ. യെസ്, കണ്ടോ ടീ കുട്ടി, എനിക്ക് വയ്യ എക്സ്പെരിമെന്റ് ഒക്കെ ചെയ്യാനായി ഗൊജ്ജ് ഗള്ളി. ഇനി അടുത്തത് നമ്മള് എന്താ പറയാ, ഒരു സ്കൂപ്പ് വെള്ളമല്ല, പാല് കേട്ടോ. പാലാണ് നമ്മൾ എടുക്കുന്നത്. അങ്ങനെ എടുക്കണ്ട, നല്ല പാലല്ലേ. ഒരു സ്കൂപ്പ് മുഴുവൻ പാല്. യെസ്, ആദ്യം റെഡിന് ഒഴിച്ചു കൊടുത്തോളൂ, പോവരുത്. ഇനി ഒരു സ്കൂപ്പ് പാല്, ശരിക്കും ഒരു സ്കൂപ്പ് എടുത്തു. ഗുഡ്. ഒരു സ്കൂപ്പ് പാല് ബ്ലൂവിൽ ഒഴിച്ചു കൊടുക്കുക. യെസ്, നന്നായിട്ടൊന്ന് സ്റ്റിർ ചെയ്ത് മുത്തേ, നമ്മുടെ കോൽ ഉപയോഗിച്ച് സ്റ്റിർ ചെയ്തോളൂ. അടുത്ത സ്റ്റെപ്പ്, നമ്മളൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിൽ യെല്ലോ ഒഴിച്ചിടാം, 2 ഡ്രോപ്സ് ഓഫ് യെല്ലോ ഒഴിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് എങ്ങനെയാണ് വർക്ക് ആവുന്നത് എനിക്കൊരു ഐഡിയ ഇല്ല. ടീക്കുട്ടിയാണെങ്കിൽ ഇതേ 2 ഡ്രോപ്പ് യെല്ലോ ഒഴിച്ചിട്ടുണ്ട്, മിക്സ് ചെയ്തോളൂ. യെസ്, ഇനി ഇവര് പറഞ്ഞിട്ടുള്ളത് നമ്മൾ ഈ പിങ്കും ബ്ലൂ ഉണ്ടല്ലോ, ഇതിൽ ഡിപ്പ് ചെയ്യാനാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത് കളർ വേർട്ടിക്കലായിട്ടൊന്ന് മുക്ക. അപ്പം അതിന്റെ കളറ് മാറിയിട്ട് വേറെ എന്തൊക്കെയോ കളർ ആവുന്നാണ് പറയണത്. റെഡ് എടുക്കാം. റെഡ് മൊത്തം പൊക്കിയേ, ഒന്ന് പൊക്കി പിടിച്ചേ. യെസ്, അപ്പൊ ഇത് വേർട്ടിക്കലായിട്ട് ഇതില് മുക്ക. ഓക്കെ, ഒന്ന് മുക്കിയേ. ആടാ, ഓറഞ്ചായി. ഇളക്കരുത്, സ്റ്റഡി ആക്കി പിടിച്ചോ. ശരിയാണ്, ഓറഞ്ച് ആയില്ലേ. എടുത്തേ, അതോ ഇനി ഓറഞ്ച് ആൻഡ് പിങ്ക് എടുത്തേ. ഇപ്പോ അത് അടിപൊളിയായിട്ടല്ലേ. ഇനി ബ്ലൂ. ഒരു മിനിറ്റ്, ഒരു ബ്ലൂ ഒക്കെ. അപ്പൊ അടിയിൽ എന്തായിരിക്കും പറയും? ഒരു എനിക്കറിയില്ല, നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ ബ്ലൂ ഇതുപോലെ മറ്റൊരു ഫ്ലൂറസെന്റ് ഗ്രീൻ ആണ് അല്ലേ. ഓക്കെ, സ്മോൾ കപ്പ് മാറ്റി വെച്ചിട്ട് നമ്മൾ വലിയൊരു ഗ്ലാസ് എടുത്തിരിക്കുകയാണ്. എന്നിട്ട് നമുക്കറിയാം മുഴുവനായിട്ട് കാണാനല്ല ടീ കുട്ടി. എത്ര ഡ്രോപ്പ് ഒഴിക്കാം? 4 അല്ല, കുറച്ച് കൂടുതൽ ഒഴിച്ചോ. ഒന്നുകൂടി ഒഴിച്ചോ. കുറച്ചുകൂടി ഒഴിച്ചോ, ഒരു ഡ്രോപ്പും കൂടി ഒഴിച്ചോ. മതി. ഇനി നമ്മുടെ മറ്റേ എടുത്തു വെച്ച കുഞ്ഞി സൊല്യൂഷൻ ഉണ്ടല്ലോ, അതും കൂടെ ഫുൾ ഒഴിച്ചോ. യെസ്, ആ സൊല്യൂഷനും കൂടി ഒഴിച്ചോ. യെസ്, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തേ. ഇതൊരു അത്ഭുതമാണ് കേട്ടോ. അതായത് സ്റ്റിർ ചെയ്തേ. ഒഴിച്ചു കൊടുത്ത് സ്റ്റിർ ചെയ്തേ. അടിപൊളി. ഇനി എങ്ങനെ ഈ കളറ് മാറണോന്നാണ് ഇനി നമ്മള് അടച്ചു വെക്കാലോ, അപ്പൊ കുഴപ്പമില്ലല്ലോ. നമുക്കപ്പൊ ഇത്രയും കളർ ചേഞ്ച് കിട്ടി, മനസ്സിലായോ? സൂപ്പർ ആയില്ലേ ടിയാ? യെസ്, ഒന്ന് വെള്ള പൊക്കിയേ. യെസ്, പിങ്ക്. ഒന്ന് വെള്ള താഴ്ത്തിയേ. ഓറഞ്ച്. അപ്പൊ ഓറഞ്ച് പിങ്ക് കിട്ടി. വാവ്, ഇനി നമ്മുടെ ബ്ലൂ കൂടി എടുക്കാം. ബ്ലൂ ഗ്രീൻ ആയിട്ട് വരുന്നത് അല്ലേ. യെസ്. ടീക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടം. ടീക്കുട്ടിക്ക് മാത്രം എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ നിങ്ങക്ക് കമന്റ് ചെയ്യുക, ഇതിൽ ഏത് എക്സ്പെരിമെന്റ് ആണ് ഇഷ്ടമായി എന്നുള്ളത് ഇപ്പൊ തന്നെ കമന്റ് ചെയ്യാം കേട്ടോ. ഇതിൽ ഏറ്റവും ഫേവറേറ്റ് ഈ ഒരു കളർ എക്സ്പെരിമെന്റ് ആയിരുന്നു. ഓ മൈ ഗോഡ്, ഇറ്റ്സ് ബ്ലൂ. നമ്മൾ ഇതിൽ ഡിപ്പ് ചെയ്യാം. അപ്പം ഗ്രീൻ. ഇനി ഇതിൽ സ്ഥലം ഉണ്ടോ നോക്കിയേ, ഒരുമിച്ച് ഡിപ്പ് ചെയ്യാൻ പറ്റുമോ നോക്കിയേ. ഒരുമിച്ച് ടിപ്പ് ചെയ്യാൻ പറ്റുമോ നോക്കിയേ. അത് അതിബുദ്ധിയായി പോയി. എന്നാലും സാല മാറ്റി വെച്ചോ. എന്നാലും എന്താല്ലേ ഒരു അത്ഭുതം. നമ്മുടെ ദേ ബ്ലൂ. ഓക്കെ, മാറി തുടച്ചോളൂ. ദേ ബ്ലൂ നമ്മൾ അങ്ങനെ ഗ്രീൻ ആയി. അവരതിന് ടിഷ്യൂ അടക്കം നമ്മള് തന്നിട്ടുണ്ട്.
അപ്പൊ ഇന്നത്തെ നമ്മൾ എത്ര വീഡിയോ ചെയ്തു കുട്ടി? 3 വീഡിയോസ് ആണ് നമ്മൾ ചെയ്തത്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്തതിൽ ഏതാണ് ഏറ്റവും ഫേവറേറ്റ് വീഡിയോസ് അല്ലേടാ? യെസ്, ടീക്കുട്ടർ ഏതാ ഫേവറേറ്റ്? യെസ്, ടീക്കുട്ടർ ഫേവറേറ്റ് വോൾക്കാനോ അല്ലെ? എനിക്കിഷ്ടം ഇതാണ്. ഇതിന്റെ പേര് ക്രോമ ഇലൂഷൻ എന്നാണ് കേട്ടോ ഈ എക്സ്പെരിമെന്റിന്റെ പേര്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അടുത്ത ദിവസങ്ങളിൽ വീണ്ടും എക്സ്പെരിമെന്റ്സ് വരാം അല്ലെ? യെസ്, കൺക്ലൂഷൻ പറഞ്ഞോളൂ. സോപ്പ് ആൻഡ് പോളിമർ സയൻസ് പറ 2 എക്സ്പെരിമെന്റ് ആണ്. അത് അടുത്തൊരു ദിവസം കൂടി ചെയ്യാം. ഓക്കെ, പിന്നീട് കാണാം. ബൈ ബൈ.